അപ്പോൾ ഇതിലെന്തേലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രാങ്ക് കേസിന് പൊട്ടലുകൾ വരുന്ന കേട്ടോ. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ സ്വന്തം റിസ്ക് ചെയ്യാമെന്ന്. കാര്യം ഇവിടുത്തെ ഈ അളവിൽ ഈ സാധനം കറക്റ്റായിട്ട് ഈ നട്ട് ഇറങ്ങിയിരുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് സംഭവം റൊട്ടേറ്റ് ചെയ്യുന്നതാണല്ലോ. അപ്പം അത് ക്രാങ്ക് കേസിൽ ഇടിച്ച് ക്രാങ്ക് കേസിനൊക്കെ പൊട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി നമ്മൾ അപ്പം ഈ സാധനം എന്ന് പറയുന്നത് നമ്മുടെ BS3 ഡ്യൂക്ക് 390യുടെ ക്ലച്ച് ഹബ്ബാണ്. അപ്പോൾ അത് ഇതിൽ ഒരു ലെഗ് ഒടിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ക്ലച്ച് ടൈറ്റ് ചെയ്ത സമയം ഓവർ ടൈറ്റ് ആയിട്ട് ഒടിഞ്ഞു പോയ ലെഗാ. അപ്പോൾ ഈ ലെഗ് നമ്മൾ തിരിച്ചിതിലെങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഇത്. നമുക്ക് ഇതേപോലെ ഏത് വണ്ടി വേണേലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഏത് വണ്ടിയുടെ ഹബിന് കംപ്ലൈൻറ്റ് വന്നതാണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഇത് നമ്മൾ വേറെ ആർക്കും റെക്കമെൻഡ് ചെയ്യത്തില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം റിസ്ക് ചെയ്യുക. നമ്മൾ ഇതെന്താ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കുറേ അന്വേഷിച്ചിട്ട് ഒരു മാസത്തോളം നമ്മൾ ഈ സംഭവം അന്വേഷിച്ചു ആഫ്റ്റർ മാർക്കറ്റ് മേടിക്കാൻ വേണ്ടി. ഇത് കിട്ടാനില്ലാത്തതുകൊണ്ട് എല്ലായിടത്തും കിട്ടുന്ന BS4ൻ്റെയും BS6ൻ്റെ അതും ലാഗാണ്, എന്നാലും അത് കുറച്ചുകൂടെ അവൈലബിലിറ്റി ഉണ്ട്. അപ്പം നമ്മളിത് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഒരെണ്ണം കറക്റ്റ് BS3 തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് മാറുന്നതാണ്. അപ്പോൾ ഇത് ലേറ്റി കൊണ്ട് കൊടുത്ത് ചെറിയ പരിപാടികളൊക്കെ കാണിച്ച് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പം ആ ലേറ്റി പോകുന്നതിൻ്റെ വീഡിയോ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ആ വീഡിയോയ്ക്ക് ഓഡിയോ കാണത്തില്ല, എല്ലാം കണ്ട് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ആ വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ലേറ്റി പോയി ചെയ്ത കാര്യം. അതെന്താ അവിടെ പോയി ചെയ്തതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾ ആദ്യമേ പോയി മേടിച്ചത് ഇങ്ങനത്തെ ഒരു 2 നട്ടാണ്. അതിൽ ഈ ബ്ലാക്ക് വരുന്നത് എലങ്കി നട്ടും പിന്നെ ഇത് വരുന്നത് നോർമൽ പ്ലസിൻ്റെ നട്ടുമാണ്. അപ്പം ഈ നട്ട് മേടിക്കുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ടഭാഗം കണ്ടോ, സാധാരണ നമ്മുടെ നട്ട് പോലല്ല ഒരു വീക്കട്ട് വരുന്ന ഒരു നട്ടാണ്. അത് ടാപ്പർ നട്ടെന്നാങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. അപ്പം ഇങ്ങനത്തെ നട്ട് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിത് ഇവിടെ ഒരു ചെറിയൊരു കുഴിവുണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനത്തെ നട്ട് മേടിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് സിറ്റിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്.
ഇതുകൊണ്ടോ അത് കറക്റ്റ് കുഴിയിലോട്ട് ഇറങ്ങിപ്പോയി. എങ്കിലേ നമുക്ക് ആ നട്ടിനൊരു ബലം ഉണ്ടാകത്തുള്ളൂ. അതിന് വേണ്ടി നമ്മൾ കറക്റ്റ് അങ്ങനത്തെ നട്ട് മേടിച്ചേ. എന്നിട്ട് ലേറ്റിൽ പോയിട്ട് നമ്മൾ ആ നട്ടിൻ്റെ ഇവിടുത്തെ അളവിന് ഇവിടെ ഒരു തുള ഇട്ട് കൊടുത്തു. ഇതുകൊണ്ട് നോർമലായിട്ട് ഇത് വരുന്നത്, ഇതിൻ്റെ തുള വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ അത് മാറ്റിയിട്ട് ഇത് ഇങ്ങനത്തെ ഒരു തുളയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നട്ട് ഇങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് നമ്മൾ ഒരു പശ മേടിച്ചിട്ടുണ്ട്. അതായത് ബജാജിൻ്റെ ജെന്യൂൻ പാർട്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ എന്തോ ലോക്കറോ, ത്രെഡ് ലോക്കർ എന്നാണ് ഈ പശയുടെ പേര്. ത്രെഡ് ലോക്കറാണ് ബജാജിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നട്ട് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് സിറ്റിംഗ് ആക്കിയിട്ട് ഇത് ഇതിലേ കൂടെ കയറ്റി വിടും. വിട്ടിട്ട് ഇത് കണ്ടോ ആ നട്ടിരിക്കുന്നേ. അപ്പോൾ ആ നട്ടിലോട്ട് ഈ സാധനം കറക്റ്റ് പൊസിഷനിൽ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കറക്റ്റ് ആയിരിക്കണം. അതായത് ചെറിയൊരു ആംഗിൾ വ്യത്യാസം പോലും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവം പരിപാടി നടക്കത്തില്ല. ത്രെഡ് ലോക്കിംഗ് ഒന്നും ശരിയാകില്ല. അപ്പോൾ ഇതിലെന്തേലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രാങ്ക് കേസിന് പൊട്ടലുകൾ വരുന്ന കേട്ടോ. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ സ്വന്തം റിസ്ക് ചെയ്യാന്ന്. കാര്യം ഇവിടുത്തെ ഈ അളവിൽ ഈ സാധനം കറക്റ്റായിട്ട് ഈ നട്ട് ഇറങ്ങിയിരുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് സംഭവം റൊട്ടേറ്റ് ചെയ്യുന്നതാണല്ലോ. അപ്പം അത് ക്രാങ്ക് കേസിൽ ഇടിച്ച് ക്രാങ്ക് കേസിനൊക്കെ പൊട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഈ ത്രെഡ് ലോക്കർ ഒഴിച്ച് ഈ നട്ട് വെച്ച് കയറ്റി ടൈറ്റ് ചെയ്യുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാണ്. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് ഇതൊന്ന് കറക്റ്റ് സ്റ്റേബിളാക്കി വെച്ച് സ്റ്റേബിളാക്കാൻ വേണ്ടി സമയം എടുത്തിട്ടുണ്ട്. വിചാരിച്ച പോലെ അല്ലായിരുന്നു, നല്ല ടാസ്ക് ആയിരുന്നു. അപ്പം ഇതെന്തായാലും വണ്ടി അടുത്ത ആഴ്ചത്തേനെ എന്തായാലും പണിയത്തുള്ളൂ. അപ്പോഴേ ഇത് എത്രത്തോളം വർക്കായെന്ന് അറിയത്തുള്ളൂ. അപ്പം ഇതെന്തായാലും സെറ്റ് ആവുകയെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയും കൂടി ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ആ വീഡിയോ കൂടെ കണ്ടിട്ട് എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാവുള്ളൂ. കാര്യം എനിക്കും ഇത് വലിയ ഉറപ്പില്ല. ഞാൻ ഉദ്ദേശിച്ചതിനൊക്കെ നല്ല ചടങ്ങായിരുന്നു. ചെറിയ രീതി പൊസിഷൻ മാറിപ്പോയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് അതുകൊണ്ട് അവിടെ ചെറിയൊരു വിടവ് പോലത്തെ ഒരു ഇത് കാണാനുണ്ട്. അത് എത്രത്തോളം ശരിയായെന്ന് അറിയത്തില്ല. വണ്ടി വെച്ച് നോക്കിയാലേ ഇനി കറക്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ പരിപാടി കഴിഞ്ഞു. നമ്മൾ എന്നിട്ട് ഇതിലേ കൂടെയും കുറച്ച് ഇത് പശ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇനി വണ്ടിയെ വെച്ചിട്ടും കൂടെ ഒരു വീഡിയോ വെക്കാം. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് എന്തായാലും എല്ലാവരും ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുള്ളൂ. അപ്പം ഓക്കെ, താങ്ക്സ്.